നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ടയുടെ റോസ്റ്റാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ ഒരു 15 കാടമുട്ട എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വേണ്ടത് ഇടത്തരം വലിപ്പമുള്ള ഒരു 4 സവോള, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചേരുവകളൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കടായി എടുത്ത് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ എല്ലാ ചേരുവകളും വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോള ഇവിടെ ചെറുതായിട്ട് വാടി വന്നു. ഈ സമയത്ത് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ചേരുവകളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ചേരുവകളുടെയൊക്കെ കളറ് മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് പൊടികൾ മാത്രമേ ഈ മുട്ട റോസ്റ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് പൊടികൾ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളിവിടെ ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ അകത്തെ പുളിയുള്ള ഭാഗമൊക്കെ മാറ്റിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അകത്തെ ആ കുരുവോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാം. കുരു കളഞ്ഞെടുക്കുന്നതിനാണ് ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് വെള്ളം വേണമെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല വെള്ളമുള്ള തക്കാളിയാണെങ്കിൽ തക്കാളിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ചേർത്തിരുന്ന തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന കാടമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുട്ടയും മസാലയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ കാടമുട്ട റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അപ്പത്തിനും ചപ്പാത്തിക്കുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കാടമുട്ട റോസ്റ്റ്. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് റൈറ്റ് സൈഡിലെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും.